പി.എസ്.സി. പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഐ.എൽ.ടി.എസ്സിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഒരേപോലെ ഉപയോഗപ്രദമായ ഒരു ഗ്രാമർ പോർഷനാണ് കണ്ടീഷണൽ സെൻറ്റൻസസ്. ഇഫ് അല്ലെങ്കിൽ അൺലെസ് ഇതിലേതെങ്കിലും ഒരു വേർഡ് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസുകളാണ് കണ്ടീഷണൽ സെൻറ്റൻസസ് എന്ന് പറയുന്നത്. ഇതിന് രണ്ട് പോർഷനുണ്ട്, ഒരു സബോർഡിനേറ്റ് ക്ലോസും ഒരു മെയിൻ ക്ലോസും. സബോർഡിനേറ്റ് ക്ലോസ് എന്ന് പറയുന്നതിന് പൂർണ്ണമായ ഒരു മീനിങ് ഉണ്ടാവില്ല, മെയിൻ ക്ലോസിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അതിൻ്റെ മീനിങ് നിൽക്കുക. മെയിൻ ക്ലോസ് എന്ന് പറയുന്നതായിരിക്കും അതിൻ്റെ മീനിങ് ഫുള്ളായ ഭാഗം. അപ്പോൾ ഇത് തന്നെ മൂന്ന് ടൈപ്പുണ്ട്. സിമ്പിൾ ഇഫ് പ്ലസ് സിമ്പിൾ പ്രസൻ്റ് ആണ് സബോർഡിനേറ്റ് പോർഷൻ എങ്കിൽ അതിൻ്റെ മെയിൻ ക്ലോസ് എന്ന് പറയുന്നത് വിൽ ഓർ ഷാൽ ഓർ ക്യാൻ ഓർ മേ പ്ലസ് ബി വൺ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇഫ് യു സ്റ്റഡി വിൽ യു വിൽ പാസ് ദി എക്സാം. നീ നന്നായിട്ട് പഠിച്ചാൽ നിനക്ക് എക്സാം പാസ്സാകാം. രണ്ടാമത്തെന്ന് പറയുന്നത് ഇഫ് പ്ലസ് സിമ്പിൾ പാസ്റ്റ്, അത് സബോർഡിനേറ്റ് പോർഷനെങ്കിൽ അതിൻ്റെ മെയിൻ ക്ലോസ് വരുമ്പോൾ വുഡ് പ്ലസ് വി വൺ ആയിരിക്കും. വുഡ് ഓർ ഷുഡ് ഓർ കുഡ് ഓർ മൈറ്റ് പ്ലസ് വി വൺ. ഫോർ എക്സാമ്പിൾ, ഐ വുഡ് ടേക്ക് അംബ്രല്ല ഇഫ് ഇറ്റ് റെയിൻഡ്. ഞാൻ അംബ്രല്ല എടുത്തേനെ, കൂടെ എടുത്തേനെ മഴ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ മഴയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ എടുത്തില്ല എന്നർത്ഥം. അതിന് സാധ്യതയില്ലാത്തൊരു കാര്യമായതുകൊണ്ട് ഇതിന് ഇംപ്രോബിൾ കണ്ടീഷണൽ ക്ലോസ് എന്നാണ് പറയുന്നത്. ആദ്യം പറഞ്ഞത് സാധ്യതയുള്ളതാണ്, അത് പ്രോബിൾ കണ്ടീഷണൽ സെൻറ്റൻസ് എന്ന് വിളിക്കപ്പെടുന്നു. ഇനി മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കണം. ഇഫ് പ്ലസ് പാസ്റ്റ് പെർഫെക്റ്റ് നമ്മൾ അതിൻ്റെ ആദ്യത്തെ ഭാഗത്ത് അതായത് സബോർഡിനേറ്റ് ക്ലോസ് യൂസ് ചെയ്താൽ അതിൻ്റെ മെയിൻ ക്ലോസ് വരുമ്പോഴേക്കും വുഡ് ഓർ ഷുഡ് ഓർ കുഡ് ഓർ മൈറ്റ് പ്ലസ് ഹൗ പ്ലസ് വി ത്രീ ആയിരിക്കും അതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു നടക്കുകയല്ലാത്ത സംഭവമാണത്, നടക്കാത്ത സംഭവമാണ്. ഫോർ എക്സാമ്പിൾ, ഇഫ് യു ഹാഡ് അപ്ലൈഡ് ഫോർ ദ ജോബ് യു വുഡ് ഹാവ് ഗോട്ട് ദ ജോബ്. പക്ഷെ നീ അപ്ലൈ ചെയ്തില്ല, നീ ചെയ്തിരുന്നെങ്കിൽ നിനക്ക് ആ ജോലി കിട്ടിയേനെ, പക്ഷെ നീ ചെയ്തില്ല. അതാണ് ഹാഡ് ഐ നോൺ ദിസ് ഐ വുഡ് ഹാവ് കെപ്റ്റ് ഹിം അറ്റ് എ ഡിസ്റ്റൻസ്. എനിക്കിത് അറിയാമായിരുന്നു എങ്കിൽ ഞാൻ അവനെ ഒരു അകലെ വിട്ട് നിർത്തിയേനെ, അവനെ ഒരു അകലത്ത് നിർത്തിയേനെ. മറ്റൊരെണ്ണം കൂടെയുണ്ട്, അതെന്ന് പറഞ്ഞാൽ ക്വൈറ്റ് ഇമാജിനറി, നടക്കത്തില്ല, സാങ്കല്പികമായ കണ്ടീഷനാണ്, തികച്ച് സാങ്കല്പികമായ. അപ്പോൾ ഇഫ് ഐ വെയർ എ ബേർഡ് ഐ വുഡ് ഫ്ലൈ, സബ്ജക്റ്റിൻ്റെ കൂട്ടത്തിൽ വേർ ചേർക്കും, അതാണ് അതിൻ്റെ സബോർഡിനേറ്റ് പോർഷൻ. അപ്പോൾ അതിൻ്റെ മെയിൻ ക്ലോസിൽ വുഡ് കുഡ് അങ്ങനെ എന്തെങ്കിലും ചേർത്ത് വരും. ഇഫ് ഐ വെയർ യു ഐ വുഡ് ഫൈൻഡ് ഹിം, നിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നു, ഞാൻ അവനെ എപ്പോഴേ കണ്ടുപിടിച്ചേനെ. അതാണ് ഈ നാല് ടൈപ്പ് കണ്ടീഷണൽ ക്ലോസിൻ്റെ മൂന്ന് ടൈപ്പ്, മെയിൻ മൂന്ന് ടൈപ്പും ഒരു ഇമാജിനറി കണ്ടീഷണൽ സെൻറ്റൻസും.